Good afternoon. Inna, orang paraya mohon nada, kanyalah sila, pernikahan ini baki call market. Money and call and short notice issue jadi inna market jana call market jadi. Ah call market ini ada ini ke entenna, perdana perta karya kala ana kanya kelas sila, nama lo baca nada. Ini next paraya mohon nada. Call market je, yang tu bar pasien orang di tanah constitute ni, yang tu dah, ada kala call market ni dia perdana perta meritsan dah kaya na, di meritsan dah kaya na, dah na perdana itu yang tu kelas ni pula yang tu dah, kalau kita sama lepas tu, variasi tu duration lekir la, lewansan advances provide yang na market jana call market je, and it is called money and call and short notice because the loan amount, even though it is paid for 1 week, the concerned party is responsible to repay the amount when they are called for. Tirichar kaanaita avashyapettu kazhinjal, 24 manikkoorinulle tirichar kettunna loan aayathondaanu, adina call loan ennu parayunnathu, call loan provide cheyyunnathayittulla market aanu, call money market ennu parayunnathu. Ini India call money market jaya itu orang itu function jaya itu telefon muka darum, ada lagil email sendiri segala itu orang digital media lagil telephonic communications tu beyond cerita orang ini call money market ni ada function sah itu orang itu India undertake jaya itu, and it is concentrated in big cities of India. Bombay, Kolkata, Ahmedabad, Chennai, Thodangengla, Pradeshangalda, Delhi, Thodangengla, Pradeshangalda, ini parahina call market je, itu parahina tu sajiva mind function je, itu tu. Nampar saudarana, kawan tu ceria townegalilo, elakilah ceria Pradeshangalda, orang tu dene, ini call market je, itu parahina tu existi, itu illya. Ini ella big cities, itu arya parahina tu agkula Pradeshangalda, ini call market je, itu parahina tu lokasi itu. And next is important purpose behind the constitution of the call money market. Adalah, orang kata purpose yang orang ini adalah to help the commercial banks to make bulky payments and to make the bulky remittances and to maintain the statutory requirements as per the directions of the Reserve Bank of India. Kayaknya dosa, kami lepas baru ni, semua bank garam statutory requirement yang dalam lembu betul cashless atau percentage maintain je itu tu dah ini kanam. Percaya liquid cash itu transactions undertake je itu sama itu KPI itu, apatah itu orang dalam cashless server yang orang ini dalam digital transactions undertake je yang boh ubi ogi ke itu dah awasil je. Apa call market je, perdana item ini commercial bank garam sahaja itu dia purpose ni orang dia tu. To make huge remittances and to make bulky payments and to maintain the statutory requirements as per the direction given by the Reserve Bank of India. Now, samaya samaya ngalilu undaagunna financial requirements inne, anakil financial needs inne, oru paridhi vare sahayikkunna thaanu money and call and short notice. Sudden aayittu telephonic message il koodiyo allekil email il koodiyo transfer cheyyunna panam aayathukondu elupathil aarkkano adinte purpose aavashyamullathengil avarkku elupathil kittum oraazhcha duration lekku upayogikkam adu kazhinjittu repay cheyyanulla saukaryam ullathukondu elupathil undaagunna allekil sudden aayittu undaagunna panathinte aavashyakathaye niravetunnathinu ee parayunna money and call and short notice ennu parayunnathu valare koodutal and second is it is very much helpful to the speculators as well as the stock brokers in the stock exchange market and the bullion market. Bullion market ena nammal kayile dosam parnittulladana bullion market ennu parna that market which is dealing with the metals. Ejam kodala itu dimanula, orang metal, itu barang ini ada anak gold. Eni agak itu separa nakari investment ini mandi itu. Ejam kodala itu prefer yang dari metal, itu barang ini ada anak gold. Apa bullion market ni? Adanya bolatannya stock market ni, speculators, buka kaca orang nak tanah nakari, orang ni inna.
പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോ നാളെ അതിന് ഇരട്ടി ലാഭം ഉണ്ടാകും, മറ്റന്നാൾ അതിൽ കൂടുതൽ ലാഭം ഉണ്ടാകും എന്നുള്ള ആന്റിസിപ്പേഷനോട് കൂടിയിട്ട് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ആൾക്കാരാണ് സ്പെക്യുലേറ്റേഴ്സ് എന്ന് പറയുന്നത്. ആ സ്പെക്യുലേറ്റേഴ്സിനും അതേപോലെ തന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഡീൽ ചെയ്യുന്നതായിട്ടുള്ള ഡീലേഴ്സിനും അല്ലെങ്കിൽ ബ്രോക്കേഴ്സിനും ഏറ്റവും കൂടുതൽ സഹായകരമായിട്ടുള്ള ഒന്നാണ് മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ് എന്ന് പറയുന്നത്. സഡൻ ആയിട്ട് ഉണ്ടാകുന്ന ഫിനാൻഷ്യൽ റിക്വയർമെന്റ് മീറ്റ് ചെയ്യാനായിട്ട് മറ്റേത് ലോണിനേക്കാൾ സ്റ്റോക്ക് ബ്രോക്കേഴ്സിനും സ്പെക്യുലേറ്റേഴ്സിനും സഹായകമാകുന്ന ഒന്നാണ് കോൾ മാർക്കറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിട്ടുള്ള കോൾ ലോൺസ്. അപ്പൊ അവരുടെ സഡൻ ആയിട്ടുള്ള ഫിനാൻഷ്യൽ റിക്വയർമെന്റ് മീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ കോൾ ലോണിന്റെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പർപ്പസ് എന്ന് പറയുന്നത്. And thirdly, it is provided to the high status individuals in the society for bank purposes. ഹൈ സ്റ്റാറ്റസ് ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞ പേര് പ്രശസ്തിയുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം കൊണ്ടോ അല്ലെങ്കിൽ ഉന്നതമായിട്ടുള്ള ജോലി കൊണ്ടോ ഉള്ള ആളുകൾ എന്നുള്ളത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. റെപ്യൂട്ടഡ് പേഴ്സൺസ് ഹാവിംഗ് സൗണ്ട് ഫിനാൻഷ്യൽ പൊസിഷൻ, ബിസിനസ് നടത്തുന്നതായിട്ടുള്ള ഹൈ റാങ്കിൽ വരുന്നതായിട്ടുള്ള ലീഡിംഗ് കമ്പനികളുടെ എക്സിക്യൂട്ടീവ്സ്, അതിന്റെ മാനേജിംഗ് ഡയറക്ടേഴ്സ്, ഓണേഴ്സ് തുടങ്ങിയിട്ടുള്ള ആളുകൾക്കൊക്കെ എത്ര ഫണ്ട് ഉണ്ടെങ്കിലും ചില സമയത്ത് അവർക്ക് ക്രൈസിസ് വരും. ടാറ്റ ബിർള ഗ്രൂപ്പ് പോലെയുള്ള അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പ് പോലെയുള്ള അല്ലെങ്കിൽ അംബാനി ഗ്രൂപ്പ് ഒക്കെ പോലെയുള്ള വളരെ കൂടുതൽ ഫണ്ട് കൈവശമുള്ള ആളുകളാണെങ്കിലും ചില സമയത്ത് അവർക്ക് ഫിനാൻഷ്യലിന്റെ ആവശ്യത്തിന് ഷോർട്ടേജ് വരും. അതല്ലെങ്കിൽ അവർക്ക് ഈ ബിസിനസ് നടത്തുന്നതിന് വേണ്ടിയിട്ട് സഡനായിട്ട് ചിലപ്പോ ഒരു ദിവസത്തേക്കോ രണ്ടു ദിവസത്തേക്കൊക്കെ കൂടുതൽ ഫണ്ടിന്റെ അത്യാവശ്യം വരും. അപ്പൊ അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ ഇതേപോലെയുള്ള ട്രേഡേഴ്സിനെ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഹൈ പൊസിഷനിൽ ഇരിക്കുന്നതായിട്ടുള്ള ഇൻഡിവിജ്വൽസിനെ ബാങ്കുകൾക്ക് സഹായിക്കാൻ കഴിയുന്ന ഏറ്റവും എളുപ്പത്തിൽ പ്രൊവൈഡ് ചെയ്യാവുന്ന ഒരു ലോണാണ് കോൾ ലോൺസ്, വിച്ച് ഈസ് പ്രൊവൈഡഡ് ഇൻ ദ മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ്. അപ്പൊ ഈ പറയുന്ന ഹൈ സ്റ്റാറ്റസിലുള്ള ഇൻഡിവിജ്വൽസിന്റെ സഡൻ ആയിട്ടുണ്ടാകുന്ന ഫിനാൻഷ്യൽ നീഡ്സ് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന കോൾ ലോൺസ് യൂട്ടിലൈസ് ചെയ്യാം. ഇറ്റ് ഈസ് പോസിബിൾ ടു യൂസ് ഇൻ ദ ഡിസ്കൗണ്ട് ആൻഡ് ഫിനാൻസ് ലോസസ് ആസ് പെർ ദ സെക്യൂരിറ്റീസ് ട്രേഡിംഗ് കോർപ്പറേഷൻസ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. സെക്യൂരിറ്റീസ് ട്രേഡിംഗ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനത്തിനെ ഗവൺമെന്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്ഥാപനത്തിന്റെ നേരിട്ടുള്ള ലോൺസ് ആൻഡ് അഡ്വാൻസസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒന്ന് ബില്ലിന്റെ അടിസ്ഥാനത്തില്, അതേപോലെ തന്നെ ഒന്ന് മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഡിസ്കൗണ്ട് ഹൗസുകൾക്ക് അല്ലെങ്കിൽ ബില്ലുകൾ ആക്സെപ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ആക്സെപ്റ്റൻസ് ഹൗസുകൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുണ്ടാകുന്ന ഫിനാൻഷ്യൽ റിക്വയർമെന്റ് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്ന ഒരു ലോൺ എന്ന് പറയുന്നതാണ് കോൾ ലോൺസ് എന്ന് പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് ഈസ് ഇറ്റ് ഈസ് ഗിവൺ ടു ദ ബിൽ മാർക്കറ്റ് ഫോർ മീറ്റിംഗ് ദ മെച്ചുവേർഡ് ബിൽസ്. ചിലപ്പോ ബില്ലുകളുടെ ഡ്യൂറേഷൻ ടൈം ആകുന്ന സമയത്ത് ചിലപ്പോ കയ്യിൽ പൈസ ഇല്ല, അപ്പൊ 90 ദിവസത്തേക്ക് എഴുതിയിട്ടുള്ള ഒരു ബില്ലാണ്, ആ ബില്ല് മെച്ചുവേർഡ് ആകുന്നത് നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ ആണ്. പക്ഷെ ആ സമയത്ത് നമ്മുടെ കയ്യിൽ പൈസ വന്നിട്ടില്ല, ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് പൈസ കിട്ടാനുള്ള സാധ്യത ഉള്ളെങ്കിൽ സഡനായിട്ട് നമുക്കുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഫിനാൻഷ്യൽ റിക്വയർമെന്റ്സിനെ മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോൾ ലോൺസ് യൂട്ടിലൈസ് ചെയ്യാം. ഇപ്പൊ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്യുന്ന ബില്ലായിക്കോട്ടെ, അതാണല്ലോ ട്രഷറി ബില്ല്. ട്രഷറി ബില്ലാണെങ്കിലും കൊമേഴ്സ്യൽ ബില്ലാണെങ്കിലും മെച്ചൂരിറ്റി ആകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ താൽക്കാലികമായിട്ട് ഫണ്ടിന്റെ ഷോർട്ടേജ് വരികയാണെങ്കിൽ ആ താൽക്കാലികമായിട്ടുണ്ടാകുന്ന ഫണ്ടിന്റെ ഷോർട്ടേജ് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കോൾ ലോൺസ് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പർപ്പസ്. ഇനി ഈ കോൾ ലോൺസിനെ പോലെ തന്നെ മറ്റൊരു ലോണും കൂടി ഈ പറയുന്ന മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ് എന്ന് പറയുന്ന കോൾ ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നതായിട്ടുള്ള മാർക്കറ്റുകൾ ഇപ്പൊ കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പൊ ഒരുപാട് കോവിഡും അതേപോലെയുള്ള പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, ലോക്ക്ഡൌൺ ഒക്കെ പോലെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോ ബിസിനസ് ഒന്നും നടക്കാതെ വന്നതുകൊണ്ട് ആളുകൾക്ക് ഒരുപാട് ഫണ്ട് ഷോർട്ടേജ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന ക്രൈസിസ് ഒക്കെ വരുന്ന സമയത്ത് അവർ പ്രൊവൈഡ് ചെയ്യുന്ന വേറെ ലോണും കൂടി ഉണ്ട്. ഇറ്റ് ഈസ് റേഞ്ചിങ് ഫ്രം 14 days to 91 days. 14 ദിവസം മുതൽ 90 അല്ലെങ്കിൽ 91 ദിവസത്തിനുള്ളിൽ മെച്ചുവർ ആകാൻ കഴിയുന്ന വിധത്തിലുള്ള ലോൺസും കൂടി ഇപ്പൊ മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ് എന്ന് പറയുന്ന മാർക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് എല്ലായ്പ്പോഴും ചെയ്യുന്നതല്ല, ചില പ്രത്യേക ക്രൈസിസ് വരുന്ന സമയത്ത്
ഫണ്ടിന്റെ ഷോർട്ടേജ് മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ കോവിഡ് എന്ന് പറയുന്ന പാൻഡമിക് സീസണിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഒന്നൊന്നര മാസത്തോളം ലോക്ക്ഡൌൺ ഒന്നും ഇപ്പൊ തന്നെ ബിസിനസ് ഒന്നും പഴയ രീതിയിലൊന്നും ആയിട്ടില്ല. കാരണം നമ്മള് കോവിഡ് പ്രോട്ടോകോളിന്റെ കുറെ അടിസ്ഥാനത്തിലാണ് ബിസിനസ് ആണെങ്കിലും നിത്യജീവിതം ആണെങ്കിലും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഓഫീസുകളിലാണെങ്കിലും മാർക്കറ്റുകളിലാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഫണ്ട് ഷോർട്ടേജ് അല്ലെങ്കിൽ ഫണ്ട് ക്രൈസിസ് കൂടുതലായപ്പോ ഈ കോൾ മാർക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ലോണാണ് ഞാൻ പറഞ്ഞത്. താൽക്കാലികമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ് അല്ലെങ്കിൽ ഒരു പ്രത്യേക സിറ്റുവേഷൻ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. 14 ദിവസം മുതൽ 90 ദിവസം വരെ റേഞ്ച് ചെയ്യുന്നതായിട്ടുള്ള പീരീഡിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ലോണ്. ആ ലോണിന് നമ്മൾ ലോൺ മാർക്കറ്റ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. കോൾ മാർക്കറ്റ് എന്ന് പറയുന്നത് പോലെ തന്നെ കോൾ മാർക്കറ്റിന്റെ ഒരു സെക്ഷൻ ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ് ലോൺ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയാൻ പോണത് ഇമ്പോർട്ടന്റ് മെറിറ്റ്സ് ഓഫ് ദ മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ്. ഇത്രയും ഷോർട്ട് ഡ്യൂറേഷനിലേക്ക് കൊടുക്കുന്ന ഈ ലോണിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മെറിറ്റ്സ് ആണ് പറയുന്നത്. ദ ഫസ്റ്റ് മെറിറ്റ് ഈസ് ഇറ്റ് ക്രിയേറ്റ്സ് പ്രോഫിറ്റബിലിറ്റി. പ്രോഫിറ്റബിലിറ്റി എന്ന് പറയുന്നത് ടു ദ പേഴ്സൺ ഹു ഈസ് ബൈയിങ് ദ ലോൺ ആൻഡ് ടു ദ പേഴ്സൺ ഹു ഈസ് പ്രൊവൈഡിങ് ദ ലോൺ. രണ്ടാൾക്കാരെ സംബന്ധിച്ചിടത്തോളം മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ് എന്ന് പറയുന്നത് പ്രോഫിറ്റബിൾ. പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കുള്ള പ്രോഫിറ്റബിലിറ്റി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ സ്വീകരിക്കുന്നതായിട്ടുള്ള ഡിമാൻഡ് ഡിപ്പോസിറ്റുകൾ ഒരു കാരണവശാലും നമുക്ക് ലോങ് ഡ്യൂറേഷനിലേക്ക് ലോൺ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. അതേപോലെ റിസർവ് ആയിട്ട് മാറ്റിവെക്കുന്നതായിട്ടുള്ള ഫണ്ട് എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് ദീർഘകാലത്തേക്ക് ലോൺസ് ആൻഡ് അഡ്വാൻസസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സംഭവിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ അതവിടെ ഐഡിയൽ അസെറ്റ് ആയിട്ട് ഇരിക്കുക അല്ലെങ്കിൽ ഐഡിയൽ ക്യാഷ് ആയിട്ട് അവിടെ ഇരിക്കുകയേ ചെയ്യുള്ളൂ. അതിന് നമ്മൾ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൊടുക്കണം. ബട്ട് അറ്റ് ദ സെയിം ടൈം ഇറ്റ് ഏൺസ് നത്തിങ്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനില് ചെറുതെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനത്തിനെ സഹായിക്കുന്നതാണ് കോൾ ലോൺസ് എന്ന് പറയുന്നത്. ഒരാഴ്ചത്തേക്ക് വെറുതെ അല്ലല്ലോ കൊടുക്കുന്നത്. ഇറ്റ് ഓൾസോ ക്യാരീസ് എ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്. അപ്പൊ വെറുതെ ഇരിക്കുന്ന പൈസ കൂടുതൽ സമയത്തേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും താൽക്കാലികമായിട്ട് ആളുകൾക്കോ സ്ഥാപനത്തിനോ ഉണ്ടാകുന്ന ഫിനാൻഷ്യൽ റിക്വയർമെന്റ് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ നിന്ന് ഒരു ചെറിയ വരുമാനമെങ്കിലും ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. സോ ഇറ്റ് ഈസ് പ്രോഫിറ്റബിൾ ടു ദ ഓർഗനൈസേഷൻ വിച്ച് ഈസ് പ്രൊവൈഡിംഗ് ദ മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ്. ഇനി കിട്ടുന്ന ആളെ സംബന്ധിച്ചോളം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരാഴ്ച കൊണ്ട് തിരിച്ചടയ്ക്കേണ്ടതായതുകൊണ്ട് ഇറ്റ് ക്യാരീസ് ഓൺലി എ നോമിനൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു കറന്റ് അക്കൗണ്ട് ഉള്ള ട്രേഡേഴ്സ് ആൻഡ് ബിസിനസ് മാൻ ആണ് പ്രധാനമായിട്ട് ഈ ഗോൾഡ് ലോൺ എന്ന് പറയുന്നത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ബിസിനസ് നടത്തുന്ന ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ക്യാഷ് ഏതെങ്കിലും രൂപത്തിൽ വരും, നാളെ അത് വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെലവാക്കും, പിന്നെ നാളെ തന്നെ ചിലപ്പോൾ വേറൊരു സോഴ്സിൽ ഫണ്ട് വരും. അപ്പൊ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാഷിന് അടുക്കി റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ് എന്ന് പറയുന്ന ലോൺ എടുക്കുന്നത്. അപ്പൊ ആ ലോണ് എളുപ്പത്തിൽ കിട്ടാനായിട്ട് പോസിബിലിറ്റി ഉണ്ട്. അതേപോലെ തന്നെ അത് റീസണബിളി വളരെ കുറഞ്ഞ റേഞ്ച് ഓഫ് ഇൻട്രസ്റ്റിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റോ അതല്ലെങ്കിൽ ക്യാഷ് ക്രെഡിറ്റോ ഒക്കെ ആയിട്ട് ലോൺ എടുക്കുകയാണെങ്കിൽ അതിന് ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. പക്ഷെ മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ് ആയിട്ട് സഡൻ ആയിട്ട് ഉണ്ടാകുന്ന ഫിനാൻഷ്യൽ റിക്വയർമെന്റ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പൈസ എടുക്കുമ്പോൾ സാധാരണ ട്രേഡേഴ്സ് അല്ലെങ്കിൽ ബിസിനസ് മാന് ചാർജ് ചെയ്യുന്ന റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കമ്പാരേറ്റീവ്ലി കുറവാണ്. സോ ഇറ്റ് ഈസ് പ്രോഫിറ്റബിൾ. ബിസിനസ് നടക്കാൻ വേണ്ടിയിട്ട് ബിസിനസ് നടക്കുന്നത് പ്രോഫിറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഫണ്ട് ഷോർട്ടേജ് കാരണം നിർത്തിവെക്കേണ്ടി വരുന്ന പല പദ്ധതികളും നിർത്തിവെക്കാതെ നടപ്പിലാക്കാനും പ്രോഫിറ്റ് ഉണ്ടാക്കാനും സഹായിക്കുന്നത് ഹോൾ ലോൺസ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ എലിമെന്റ് പറയുന്നത് ഇറ്റ് പ്രൊവൈഡ്സ് ലിക്വിഡിറ്റി. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ജസ്റ്റ് ലൈക്ക് എ ക്യാഷ് ഓർ ഈക്വൽ ടു ക്യാഷ് ദ മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ്സ് ക്യാൻ ബി ഈസിലി യൂസ്ഡ് and it is provided for 1 year duration and it is through the telephonic adjustment or through the sending of email or such other digital medias. Cash നമ്മൾ ഒരാളോട് വിളിച്ചു പറഞ്ഞു, അതല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ വിളിച്ചു പറഞ്ഞാല് നമ്മൾ അവിടെ പോയി ഒപ്പിട്ട് ക്യാഷ് കൗണ്ടറിന്റെ മുന്നിൽ വെയിറ്റ് ചെയ്ത് നിന്ന് ക്യാഷ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അത് ട്രാൻസാക്ഷൻസ് ബുക്ക് അഡ്ജസ്റ്റ്മെന്റ്സിൽ കൂടിയാണ് ക്യാഷ് വരുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മുടെ സ്വന്തം കയ്യിൽ പൈസ ഇരിക്കുന്നത് പോലെ തന്നെ നമുക്ക് എപ്പോഴാണോ ക്യാഷ് ആവശ്യം വരുന്നത് ആ സമയത്ത് അത് ജനറേറ്റ് ചെയ്യാനും
utilize cheyanu. So it provides liquidity. And the third is, it helps to maintain the statutory reserve requirements as per the directions of the Reserve Bank of India. Yanartha parthiyalla purpose parnappa yan parnu bankgalude statutory reserve ratio allengile statutory reserve requirements ennu parayunnathu kaliyunnathra korakkanayittu bankgale sahayikkunnathu ee gold loans aanu endengile emergency aayittu avashyam vannu kaniyale ide polulla book adjustments il koodi allengile digital transactions il koodi adu meet cheyanayittu sadhikkunnathu kondu avarude custody il soothikkunna fund inde alavu ennu parayunnathu paramavadhi korakkanayittu sadhikkunnu ennullathu ee gold loans provide cheyyunna mattoru important aayittulla advantage. And next, it is safe. കോടി കണക്കിന് രൂപയാണെങ്കിൽ പോലും നമുക്ക് സേഫ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കാരണം കറൻസി നമ്മൾ ഒരു കാരണവശാലും നമ്മളുടെ കൂടെ കൊണ്ട് നടക്കല്ല ചെയ്യുന്നത്. ട്രാൻസാക്ഷൻസ് ആർ അണ്ടർടേക്കൺ ത്രൂ ദ ഡിജിറ്റൽ മീഡിയ ഓർ ഇറ്റ് ഈസ് അണ്ടർടേക്കൺ ത്രൂ ദ ബുക്ക് അഡ്ജസ്റ്റ്മെന്റ്സ് അക്കോർഡിംഗ് ടു ദ ഡയറക്ഷൻ ഗിവൺ ബൈ ദ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പൊ നമുക്ക് കോടി കണക്കിന് രൂപയാണെങ്കിൽ പോലും സേഫ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ചെലവഴിക്കുന്ന അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വാങ്ങിയിട്ട് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്ന അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ആക്ടിവിറ്റീസ് നടക്കാതെ സേഫ് ആയിട്ട് പണം ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മെറിറ്റ് എന്ന് പറയുന്നത്. ആൻഡ് ഫൈനലി ഇറ്റ് ഹെൽപ്സ് ദ സെൻട്രൽ ബാങ്ക് ടു മൂവ് ദ ക്യാഷ് റിക്വയർമെന്റ്സ് ഓഫ് ദി കൺട്രി. രാജ്യത്തിന്റെ പല വിധത്തിലുള്ള റിക്വയർമെന്റ്സ് അതൊക്കെ മീറ്റ് ചെയ്യുന്നത് ബാങ്കിങ് ഓർഗനൈസേഷൻസ് ആണല്ലോ. അപ്പൊ ബാങ്കിങ് ഓർഗനൈസേഷൻസിൽ കണ്ടമാനം പൈസ കയ്യിൽ സ്റ്റോക്ക് ഇല്ലെങ്കിൽ പോലും ത്രൂ ദി ബുക്ക് അഡ്ജസ്റ്റ്മെന്റ് ദ റിസർവ് ബാങ്ക് ഓഫ് ദ കൺട്രി ഈസ് പോസിബിൾ ടു മീറ്റ് ഓൾ ദി ഫിനാൻഷ്യൽ നീഡ്സ് ഓർ ദി ഫിനാൻഷ്യൽ ക്രൈസിസ്. ഇപ്പൊ ലിക്വിഡ് ക്യാഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഫംഗ്ഷൻസ് ഒക്കെ പഠിച്ചപ്പോ പഠിച്ചിട്ടുണ്ട്. ബാങ്ക് ഓഫ് ഇഷ്യൂ എന്ന് പറയുന്നതാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ സെൻട്രൽ ബാങ്ക്. പക്ഷെ കറൻസി നോട്ട് തോന്നിയ മാതിരി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചില പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം കറൻസി നോട്ട് പ്രിന്റ് ചെയ്യുമ്പോൾ ദേർ അറൈസസ് ദ ഷോർട്ടേജ് ഓഫ് കറൻസി. പക്ഷെ ബുക്ക് അഡ്ജസ്റ്റ്മെന്റിൽ കൂടി നമുക്ക് ആളുകളെ സഹായിക്കാനായിട്ട് സാധിക്കുമ്പോൾ ലിക്വിഡ് ക്യാഷ് കയ്യിലില്ലെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ മോണിറ്ററി സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യാതെ തന്നെ ആളുകളുടെ ഫിനാൻഷ്യൽ റിക്വയർമെന്റ്സ് മീറ്റ് ചെയ്യാനായിട്ട് ആവശ്യം വരുന്നതായിട്ടുള്ള ഡയറക്ഷൻസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സെൻട്രൽ ബാങ്കിന് സാധിക്കും. അതാണ് ഈ മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ് അല്ലെങ്കിൽ കോൾ മാർക്കറ്റ് എന്ന് പറയുന്നതിന്റെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മെറി. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഡിമെറിറ്റ്സ്. എവിടെ മെറിറ്റ് ഉണ്ടോ അവിടെ സ്വാഭാവികമായിട്ടും ഡിമെറിറ്റ്സ് ഉണ്ടാവും. മെറിറ്റ് മാത്രമായിട്ടൊന്നുമില്ല, ഡിമെറിറ്റ് മാത്രമായിട്ടൊന്നുമില്ല. അപ്പൊ ഇത്രക്കാ അഡ്വാൻറ്റേജസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ദി മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ് ഓർ ദി കോൾ മാർക്കറ്റ് ഈസ് പെർഫോമിംഗ് വിത്ത് സർട്ടൻ ഇമ്പോർട്ടന്റ് ഡിഫക്ട് ഓർ ഡിമെറിറ്റ്സ്. അതില് ഡിമെറിറ്റ് എന്താണ് എന്നുള്ളതാണ് പറയുന്നത്. ഫസ്റ്റ് ഡിമെറിറ്റ് ഈസ് ഇറ്റ് ഈസ് കൺഫൈൻഡ് ടു ബിഗ് സിറ്റീസ് ഓൺലി. ഞാൻ പറഞ്ഞു ഇന്ത്യയിലെ പ്രമുഖമായിട്ടുള്ള നഗരങ്ങളിലാണ് ഈ കോൾ മാർക്കറ്റ് എന്ന് പറയുന്നത് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഡൽഹി, ബോംബെ, കൽക്കത്ത, അഹമ്മദാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ എന്നൊക്കെ പറയുന്ന ബിഗ് സിറ്റീസിൽ മാത്രമാണ് ഈ പറയുന്ന കോൾ മാർക്കറ്റ് എന്ന് പറയുന്നത് ഫംഗ്ഷൻ ചെയ്യുന്നത്. അല്ലാത്ത എല്ലാ സ്ഥലത്തും ബിസിനസ്സും ട്രേഡേഴ്സും മണി റിക്വയർമെന്റ്സും ഒക്കെ ഉണ്ടെങ്കിലും ദ ആർ നോട്ട് ഇൻ എ പോസിബിലിറ്റി ടു അവെയിൽ ദ മണി ആൻഡ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ്. അപ്പൊ കോൾ മാർക്കറ്റ് എന്ന് പറയുന്നത് സെൻട്രലൈസ്ഡ് ആണ്. ചില പ്രത്യേക സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ബിഗ് സിറ്റീസ് ആയിട്ട് ഗവൺമെന്റ് കൺസിഡർ ചെയ്യുന്ന ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ പറയുന്ന മാർക്കറ്റ് ഫംഗ്ഷൻ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലുള്ള ട്രേഡേഴ്സിന് അല്ലെങ്കിൽ ബിസിനസ് മേന് ഒരു കാരണവശാലും അവരുടെ സഡൻ ആയിട്ടുള്ള മണി റിക്വയർമെന്റ്സ് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ലോണിന്റെ അവൈലബിലിറ്റി ഉണ്ടാകുന്നില്ല. അതാണ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡിഫക്റ്റ് എന്ന് പറയുന്നത്. അതെ സെക്കൻഡ് വൺ ഈസ് ദർ ഈസ് ദ ലാക്ക് ഓഫ് ഇന്റഗ്രേഷൻ. ട്രാൻസാക്ഷൻസ് എന്ന് പറയുന്നത് ഒരിക്കലും യൂണിഫോം മാനറിൽ അല്ല അണ്ടർടേക്ക് ചെയ്യുന്നത്. അക്കോർഡിംഗ് ടു ദ കൺവീനിയൻസ് ഓഫ് ദാറ്റ് പർട്ടിക്കുലർ ഓർഗനൈസേഷൻ എക്സിസ്റ്റിംഗ് ഇൻ ദാറ്റ് പർട്ടിക്കുലർ സിറ്റി ഓർ ഇൻ ദാറ്റ് പർട്ടിക്കുലർ ടൗൺ അണ്ടർടേക്സ് ദ ട്രാൻസാക്ഷൻ അക്കോർഡിംഗ് ടു ദയർ ഡിസയേഴ്സ്. ഇപ്പൊ എത്ര തുക മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇന്ന സമയത്തെ കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇന്ന വിധത്തിലേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ കോൾ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അപ്ലിക്കബിൾ അല്ല. അപ്പൊ ഒരു കോൾ മാർക്കറ്റ് റൺ ചെയ്യുന്ന ഹെഡ്
എന്താണോ ഡിസൈഡ് ചെയ്യുന്നത് ആ ഡിസൈഡ് ചെയ്യുന്നതിനനുസരിച്ചാണ് എത്ര പണം കൊടുക്കണം, ആർക്ക് കൊടുക്കണം, ഏത് സമയത്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ പഠിച്ചിട്ടുള്ള മറ്റുള്ള ലോണുകളൊക്കെ പോകുന്നത് പോലെ സിസ്റ്റമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് റൂൾസ് ആൻഡ് റെഗുലേഷൻസിന്റെ അടിസ്ഥാനത്തിലല്ല കോൾ മാർക്കറ്റ് എന്ന് പറയുന്നത് ഫംഗ്ഷൻ ചെയ്യുന്നത്. ബിഗ് സിറ്റീസിലൊക്കെ പണത്തിന്റെ റിക്വയർമെന്റ്സ് കൂടുകയും കുറയുകയും ചെയ്യുന്നതിനനുസരിച്ച് ആളും തരം അനുസരിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാറ്റിയിട്ടാണ് മണിയൽ കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇന്റഗ്രേറ്റഡ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ല അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് ഫോർമാലിറ്റീസ് ഇല്ല എന്നുള്ളതാണ് കോൾ മാർക്കറ്റിന്റെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡിമറിറ്റ്. That is, it is highly changing in nature. അതിനാണ് ഞാനിപ്പോ വേറൊരു രൂപത്തിൽ പറഞ്ഞത്, നമ്മുടെ മറ്റുള്ള ലോണുകള് ബാങ്കുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് പോലെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസിന്റെ അടിസ്ഥാനത്തിലല്ല കോൾ മാർക്കറ്റ് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഇപ്പൊ ഒരു സ്ഥലത്ത് കോൾ മാർക്കറ്റ് നന്നായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ വേറൊരു സ്ഥലത്ത് താരതമ്യേന അത് ഡള്ളാവും. കാരണം എന്താന്ന് പറഞ്ഞാൽ ട്രേഡേഴ്സ് ആൻഡ് ബിസിനസ് മാൻ ഈ പറയുന്ന ലോണിന് എത്ര കൊണ്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചാണ് അതിനുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അതാത് സ്ഥലങ്ങൾ ഫ്രെയിം ചെയ്യുന്നത്. അപ്പൊ വോൾട്ടാലിറ്റി എന്ന് പറയുന്നത് ഈ പറയുന്ന മണി കോൾ മണി മാർക്കറ്റിന്റെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡിമറിറ്റ് ആണ്. കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടിരിക്കും. എപ്പോഴും സിസ്റ്റമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ട് നിലനിർത്താനായിട്ട് സാധിക്കാത്ത ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് കൂടിയാണ് കോൾ മാർക്കറ്റ്. അതാണ് അതിന്റെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡിഫക്റ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇസ് സ്മോൾ ഇൻ സൈസ്. മറ്റുള്ള കൊമേഴ്സ്യൽ ബാങ്കുകൾ അല്ലെങ്കിൽ കോഓപ്പറേറ്റീവ് ബാങ്കുകൾ അല്ലെങ്കിൽ റീജിയണൽ റൂറൽ ബാങ്കുകൾ എന്ന് പറഞ്ഞതുപോലെ വൈഡ് കവറേജ് ഉള്ള അല്ലെങ്കിൽ വൈഡ് നെറ്റ്വർക്കുള്ള ഒരു സ്ഥാപനമല്ല കോൾ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് ഹാവിംഗ് എ ലിമിറ്റഡ് സ്പേസ് ഓർ ദി ഏരിയ ഓഫ് ഓപ്പറേഷൻ ഓഫ് ദ കോൾ മാർക്കറ്റ് ഈസ് വെരി മച്ച് ലിമിറ്റഡ്. കഴിയുന്നത്ര സൈസ് കുറച്ചിട്ടാണ് ഈ പറയുന്ന മാർക്കറ്റുകൾ ഫംഗ്ഷൻ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ഇൻ ആൻഡ് എറൌണ്ടിൽ വരുന്ന ആളുകൾക്ക് മാത്രമേ ഈ പറയുന്ന ഫെസിലിറ്റി യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്നുള്ളത് അതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഡിഫക്റ്റ് ആണ്. ആൻഡ് നെക്സ്റ്റ് ഈസ് ദാറ്റ് മോസ്റ്റ് ഓഫ് ദി കൊമേഴ്സ്യൽ ബാങ്ക്സ് ആർ നോട്ട് വില്ലിംഗ് ടു പ്രൊവൈഡ് ഗോൾ ലോൺസ് ബിക്കോസ് ഇറ്റ് ഈസ് നോട്ട് പ്രൊവൈഡിംഗ് ഓൺ ദി ബേസിസ് ഓഫ് ദ ആമ്പിൾ സെക്യൂരിറ്റി. ഇപ്പൊ ട്രേഡേഴ്സ് അല്ലെങ്കിൽ ബിസിനസ് മാന് കോടിക്കണക്കിന് രൂപ അവരുടെ കറന്റ് അക്കൗണ്ടിൽ വരുന്നുണ്ടാവും പോകുന്നുണ്ടാവും. ആ കറന്റ് അക്കൗണ്ടിലുള്ള ബാലൻസിന്റെ അല്ലെങ്കിൽ അവരുടെ ഒരു ഫിനാൻഷ്യൽ സ്ട്രെങ്തിന്റെ അടിസ്ഥാനം നോക്കിയിട്ട് മാത്രമാണ് കോൾ ലോൺസ് എന്ന് പറയുന്നത് പ്രൊവൈഡ് ചെയ്യുന്നത്. അല്ലാതെ അവരൊരു സെക്യൂരിറ്റി ഓഫർ ചെയ്തിട്ടല്ല, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഏതെങ്കിലും അടിസ്ഥാനങ്ങളുടെ ബേസിലല്ല ഈ പറയുന്ന ലോൺസ് ആൻഡ് അഡ്വാൻസസ് പ്രൊവൈഡ് ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് ബിസിനസ് നടത്തുന്ന കറന്റ് അക്കൗണ്ടുള്ള ആൾക്കാരുടെ അക്കൗണ്ടിൽ വരികയും പോവുകയും ചെയ്യുന്നതായിട്ടുള്ള ഫിനാൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന കോൾ ലോൺസ് പ്രൊവൈഡ് ചെയ്തത്. ഇപ്പൊ ബൈ ചാൻസ് ബിസിനസ് പൊളിഞ്ഞു കഴിഞ്ഞാല് ഒരു കാരണവശാലും ഈ പറയുന്ന തുക തിരിച്ചെടുക്കാനായിട്ട് ഈസി ആയിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് കോൾ ലോൺസിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഡിഫക്റ്റ്. അപ്പൊ ഏതെല്ലാം വിധത്തിലുള്ള മെറിറ്റുകളും ഉണ്ടെങ്കിലും നമ്മുടെ പ്രദേശത്തൊന്നുള്ള കൊമേഴ്സ്യൽ ബാങ്കുകൾ ട്രേഡേഴ്സിനോ അല്ലെങ്കിൽ ബിസിനസ് മാനോ ഈ പറയുന്ന ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഒന്നാമത്തത് ബിഗ് ഇൻഡസ്ട്രിയൽ സെന്റർ ആയിട്ട് അല്ലെങ്കിൽ ബിഗ് ഇൻഡസ്ട്രിയൽ സിറ്റി ആയിട്ട് കണക്കാക്കുന്നില്ല. പിന്നെ അതിന് പുറമെ ഇവിടെയുള്ള ട്രേഡേഴ്സിന്റെ കറന്റ് അക്കൗണ്ടിൽ ഇതേപോലെ കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻസ് വരുന്നില്ല. പിന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ചില പ്രത്യേക ഏരിയയിൽ മാത്രമേ ഈ ബിസിനസ് നടത്താനായിട്ട് പെർമിറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് വളരെ വ്യാപകമായിട്ട് ബിസിനസ് നടക്കാത്ത ഒരു ആക്ടിവിറ്റിയും കൂടിയാണ് കോൾ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ഈസ് കൊമേഴ്സ്യൽ ബിൽ മാർക്കറ്റ് ഓർ ഡിസ്കൗണ്ട് മാർക്കറ്റ്. കൊമേഴ്സ്യൽ ബിൽ മാർക്കറ്റ് അല്ലെങ്കിൽ അതിനെ വിളിക്കുന്ന വേറൊരു പേരെന്ന് പറയുന്നതാണ് ഡിസ്കൗണ്ട് മാർക്കറ്റ്. ഇന്ത്യൻ മണി മാർക്കറ്റിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യുവന്റ് എന്ന് പറയുന്നതാണ് കൊമേഴ്സ്യൽ ബിൽ മാർക്കറ്റ് അല്ലെങ്കിൽ ഡിസ്കൗണ്ട് മാർക്കറ്റ്. നമ്മൾ ബില്ല് എന്താന്ന് പഠിച്ചിട്ടുണ്ട്. ഇറ്റ് കണ്ടെയ്ൻസ് ആൻ അൺകണ്ടീഷണൽ ഓർഡർ ആൻഡ് ഇറ്റ് ഈസ് സൈൻഡ് ബൈ ദി ഡ്രോവർ ആൻഡ് ഇറ്റ് ഈസ് എ സബ്ജക്ട് ഓഫ് പേയ്മെന്റ് ആഫ്റ്റർ എ ഫിക്സഡ് ഡേറ്റ് ഓർ ഓൺ ഡിമാൻഡ്. ഡിമാൻഡ് ബില്ലുണ്ട്, അതേപോലെ തന്നെ ടൈം ബില്ലുണ്ട്. ടൈം ബില്ല് എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത സമയം വെച്ചിട്ട് എഴുതുന്നതായിരിക്കും. ഡിമാൻഡ് ബില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണോ ആവശ്യപ്പെടുന്നത് എങ്കിൽ ആ സമയത്ത് പണം കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ പേരിൽ എഴുതുന്ന അൺകണ്ടീഷണൽ ഓർഡർ ഇൻക്ലൂഡ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ക്രെഡിറ്റ് ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നതാണ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. ആ ബിൽ ഓഫ് എക്സ്ചേഞ്ച് രണ്ടു വിധ
ബില്ലുണ്ട്, ഒന്ന് കൊമേഴ്സ്യൽ ബില്ലുണ്ട്, ഒന്ന് ട്രഷറി ബില്ലുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ യൂട്ടിലൈസ് ചെയ്യുന്നതായിട്ടുള്ള ബിസിനസിന്റെ റിസൾട്ട് ആയിട്ട് വരുന്ന ബില്ല് എന്ന് പറയുന്നതാണ് കൊമേഴ്സ്യൽ ബില്ല്. ആൻഡ് ഫോർ മീറ്റിംഗ് ദ അർജന്റ് നെസസിറ്റീസ് ഓഫ് ക്യാഷ് it can be discounted in the commercial banks and that is why it is also called the discount market. Bill market ina discount market ennu parayala karana adha karana nammal bill ezhuthunathu sudden aayittu namakku undaguna financial requirements meet cheyyunnathinu vendittaan appo bill ezhuthi kaiyana nammal adu bank il kondu poi kodukkum ennittu adu avunu discount cheyidittu vaangikkum appo discount cheyya ennu parayunna process inu vendittaan ee commercial billukal pradhanamayittu utilize cheyyunnathu adukonda market ne vilikkunna peru discount market. And the effective link between the credit agencies and RBI is necessary for the utilization of such type of commercial bills. അത് യൂട്ടിലൈസ് ചെയ്യുന്നതായിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സും ഈ ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യുന്നതായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തമ്മിൽ ഒരു ക്ലോസ് ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബിൽ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഇഫക്റ്റീവ് ആയിട്ട് അണ്ടർടേക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബില്ലിന്റെ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് 1950s വരെ ഉണ്ടായിരുന്നേയില്ല. ബില്ല്, പ്രോമിസറി നോട്ട്, കൊണ്ടീസ്റ്റക്ക് എന്നൊക്കെ പറയുന്ന ഒരുപാട് ഇൻസ്ട്രുമെന്റ്സ് ക്രെഡിറ്റ് ഇൻസ്ട്രുമെന്റ്സ് ആയിട്ട് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യയുടെ മാർക്കറ്റില് അല്ലെങ്കിൽ ഇന്ത്യൻ കറൻസി മാർക്കറ്റില് വളരെ കൂടുതലായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടില്ലാതിരുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് ബില്ല് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 1950s ആദ്യമായിട്ട് ഗവൺമെന്റ് ഒരു ബിൽ മാർക്കറ്റ് സ്കീം എന്ന് പറയുന്നത് ഇൻട്രോഡ്യൂസ് ചെയ്തു. സെൻട്രൽ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ഫസ്റ്റ് സ്കീമാണ് ബിൽ മാർക്കറ്റ് സ്കീം ഓഫ് 1952 ആദ്യം പാസ്സാക്കി. And thereafter it is revised and again passed during the year 1972. And thereafter only there is the utilization of the commercial bills in Indian stock market as well as the other markets relating to the bill transactions. ഇന്ത്യയില് 1952 ബിൽ മാർക്കറ്റ് സ്കീം ഇൻട്രോഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിലും ബില്ലിന്റെ യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത് പ്രതീക്ഷിക്കുന്നത് പോലെ ഇംപ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും അതിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ട് 1970s വീണ്ടും പാസ്സാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലുള്ള ഗ്രോത്ത് ബിൽ മാർക്കറ്റിൽ ഉണ്ടായിട്ടില്ലെങ്കിലും വലിയ മോശമില്ലാത്ത രീതിയിൽ ബില്ല് എന്ന് പറയുന്നത് ട്രേഡേഴ്സ് ആൻഡ് ബിസിനസ് മാൻ ഉപയോഗിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. ആൻഡ് next is important features of the commercial bills. ഇന്ത്യയിലെ കൊമേഴ്സ്യൽ ബിൽസ് യൂട്ടിലൈസ് ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട സവിശേഷതകൾ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ബില്ലിനെ പ്രിഫർ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ദ ഫസ്റ്റ് വൺ ഈസ് പ്രിഫറൻസ് ഈസ് ഗിവൺ ടു ബിൽസ് ആസ് കമ്പയർഡ് ടു ക്യാഷ്. ഇപ്പൊ ക്യാഷ് കൊണ്ടുപോകാന്ന് പറയുന്നത് ഒരുപാട് റിസ്ക് ആണ്. നമുക്കറിയാം പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ പ്രതീക്ഷിച്ചതും പ്രതീക്ഷിക്കാത്തതുമായിട്ടുള്ള പല പല കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും നമ്മളുടെ കയ്യിൽ നിന്ന് കറൻസി എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത ഉണ്ട്. അതേപോലെ ഇപ്പൊ നമ്മൾ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസ് ഒക്കെ അണ്ടർടേക്ക് ചെയ്യുകയാണെങ്കിൽ ദ കറൻസി ഓഫ് വൺ കൺട്രി ഇസ് നോട്ട് ആക്സെപ്റ്റബിൾ ടു ദി അതർ കൺട്രീസ്. ഇപ്പൊ നമ്മൾ ഇന്ത്യ വേറൊരു രാജ്യത്തുള്ള ഒരാളും തമ്മിൽ ട്രാൻസാക്ഷൻ നടത്തുകയാണെങ്കിൽ ഇന്ത്യക്കാരൻ യൂസ് ചെയ്യുന്നതായിട്ടുള്ള കറൻസി അല്ല വിദേശ രാജ്യത്തുള്ള ആളുകൾ യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പൊ കറൻസിയുടെ വാല്യൂവില് വ്യത്യാസം ഉണ്ടാവും, അതേപോലെ തന്നെ കറൻസിയുടെ സൈസില് വ്യത്യാസം ഉണ്ടാവും, കറൻസിയുടെ യൂട്ടിലൈസേഷനിൽ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെ വരുന്ന ഡിഫിക്കൽട്ടീസ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൊമേഴ്സ്യൽ ബില്ലുകൾ എന്ന് പറയുന്നത് കൂടുതലായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നത്. ഫോറിൻ ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസ് വന്നപ്പോഴും അതേപോലെ കറൻസി അതേ രൂപത്തിൽ ക്യാരി ചെയ്യാനായിട്ട് ഒരുപാട് ഡിഫിക്കൽട്ടീസ് വന്നപ്പോഴുമാണ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് ക്യാഷിന് തുല്യമായിട്ട് വ്യാപകമായിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ആരംഭിച്ചത്. ആൻഡ് നെക്സ്റ്റ് ഈസ് ദ ലാക്ക് ഓഫ് യൂണിഫോം പ്രാക്ടീസസ് with regard to the bills is the reason for the unpopularity of the bill of exchange. ഇതിപ്പോ പല സ്ഥലങ്ങളിൽ ഇപ്പൊ പല ടൈപ്പിലുള്ള ബില്ലുണ്ട്. കൊമേഴ്സ്യൽ ബില്ല്, അക്കോമഡേഷൻ ബില്ല്, അതേപോലെ തന്നെ ട്രഷറി ബില്ല് എന്നൊക്കെ പറയുന്ന പല വിധത്തിലുള്ള ബില്ലുകളുണ്ട്. അതേപോലെ തന്നെ ഈ ബില്ല് എഴുതുന്നതിന് യൂണിഫോം ആയിട്ടുള്ള ഒരു രീതി ഇല്ലാത്തതുകൊണ്ട് പല ആൾക്കാരും എഴുതുന്ന ആൾക്കാരുടെ നോളജിനനുസരിച്ച് അവരുടെ സൗകര്യത്തിനനുസരിച്ച് എഴുതുന്ന ബില്ലുകൾക്ക് മറ്റ്
സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നതായിട്ടുള്ള കറൻസി നോട്ടിന്റെയോ അല്ലെങ്കിൽ ചെക്കിന്റെയോ അത്ര പോപ്പുലാരിറ്റി കിട്ടാത്തതാണ് അത് യൂട്ടിലൈസ് ചെയ്യുന്നത് കുറയാനായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. അപ്പൊ മറ്റ് ക്രെഡിറ്റ് ഇൻസ്ട്രുമെന്റ്സിനെ പോലെ ബില്ല എന്ന് പറയുന്നത് പോപ്പുലറൈസ് ചെയ്യാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് there is no uniform practices regarding the utilization of the bill of exchange. ഇന്ത്യയിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ബില്ല് യൂട്ടിലൈസ് ചെയ്യുന്നത് ചെക്കിനെ പോലെ അല്ലെങ്കിൽ കറൻസി നോട്ടിനെ പോലെ ഇല്ലാതെ ഇരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇറ്റ് ഈസ് നോട്ട് ഹാവിംഗ് എനി യൂണിഫോം പ്രാക്ടീസസ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആളുകള് പലപ്പോഴും ഫണ്ടിന്റെ ഷോർട്ടേജ് വന്നാൽ രണ്ടാൾക്കാരും തമ്മിൽ ബില്ല് എഴുതിയിട്ടാക്കി അത് എവിടെയെങ്കിലും പോയിട്ട് ഡിസ്കൗണ്ട് ചെയ്തിട്ട് അവരുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് മാനേജ് ചെയ്യുന്നതിനേക്കാൾ ഇഷ്ടപ്പെടുന്നത് ദേ അപ്രോച്ച് ദ ബാങ്ക് ഫോർ ഗെറ്റിംഗ് ക്യാഷ് ക്രെഡിറ്റ് ഓവർ ഡ്രാഫ്റ്റ് ഓർഡിനറി ലോൺസ് എക്സെട്ര. മറ്റൊരാളെ ആശ്രയിച്ചിട്ട് അവരുടെ കൂടെ സഹായത്തിൽ ഫണ്ട് കിട്ടുന്നതിനേക്കാൾ നല്ലത് സ്വന്തമായിട്ട് പോയിട്ട് ഓർഡിനറി ലോണോ ഓവർ ഡ്രാഫ്റ്റോ ക്യാഷ് ക്രെഡിറ്റോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കുകയാണ് എന്നുള്ളൊരു തോന്നല് ഇപ്പോഴും ഇന്ത്യയില് സാധാരണക്കാരായിട്ടുള്ള ട്രേഡേഴ്സിന് അല്ലെങ്കിൽ ബിസിനസ്മാന് നിലനിൽക്കുന്നത് കൊണ്ടും കൂടിയാണ് ബിൽ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ ഈ ബിൽ മാർക്കറ്റ് സ്കീമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഡെവലപ്പ് ചെയ്യാതിരിക്കാനുള്ള കാരണം. നമ്മളിപ്പോഴും പുരോഗമന ആശയങ്ങളെക്കാൾ കൂടുതൽ നമ്മുടെ മനസ്സിൽ അന്തർലീനമായിട്ട് കിടക്കുന്ന ചില ഈഗോ പ്രോബ്ലംസിന്റെ മേളിൽ ജീവിക്കുന്നത് കൊണ്ട് ബിൽ മാർക്കറ്റ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. നെക്സ്റ്റ് ദർ ഈസ് ലാക്ക് ഓഫ് സ്പെഷ്യലൈസ്ഡ് ഓർ ബിസിനസ് സ്പെഷ്യലൈസ്ഡ് ഫിനാൻഷ്യൽ ഓർ ബിസിനസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബില്ലായിട്ട് ഡീൽ ചെയ്യുന്നപ്പോ ന്യൂയോർക്ക് മണി മാർക്കറ്റിലും ലണ്ടൻ മണി മാർക്കറ്റിലും ഒക്കെ ബില്ല് ഡീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്. ബിൽ മാർക്കറ്റ് എന്ന് പറയുന്ന പ്രത്യേക സെക്ഷൻ ഉണ്ട്. ആക്സെപ്റ്റൻസ് മാർക്കറ്റ് ഉണ്ട്, ഡിസ്കൗണ്ട് മാർക്കറ്റ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ വ്യാപകമായിട്ടുള്ള സംവിധാനങ്ങളും ഉണ്ട്. ഇവിടെ ഇപ്പൊ എന്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇറ്റ് ഈസ് അണ്ടർടേക്കൺ ബൈ ഡിഫറെന്റ് സെക്ഷൻസ് ഓഫ് ദ സെയിം ബാങ്കിങ് ഓർഗനൈസേഷൻ. ക്യാപിറ്റൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാലും മണി മാർക്കറ്റ് എന്ന് പറഞ്ഞാലും കോൾ മാർക്കറ്റ് എന്ന് പറഞ്ഞാലും ഇതൊക്കെ ഫംഗ്ഷൻ ചെയ്യുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സിംഗിൾ ഓർഗനൈസേഷനാണ്. സിംഗിൾ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഒരു സ്ഥാപനം എന്നല്ല, കൊമേഴ്സ്യൽ ബാങ്ക് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ കീഴിൽ വരുന്ന ഓർഗനൈസേഷൻസ് ആണ് ഈ പറയുന്ന എല്ലാ ആക്ടിവിറ്റീസും അണ്ടർടേക്ക് ചെയ്യുന്നത്. അപ്പൊ എന്താവശ്യത്തിന് വേണമെങ്കിലും ഈ കൊമേഴ്സ്യൽ ബാങ്കുകളല്ലാതെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇല്ല എന്നുള്ളതും കൂടിയാണ് ബിൽ മാർക്കറ്റ് ഡെവലപ്പ് ചെയ്യാതിരിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ. ബാക്കി അടുത്ത ക്ലാസ്സിൽ. താങ്ക് യു.